വെൽക്കം ടു അനുരസ്. ഇന്നത്തെ റെസിപ്പി ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പിയാണ്. കസ്റ്റർഡ് പൗഡർ ഇല്ലെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സാലഡ് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് നമുക്ക് പാലാണ്. പശുവും പാൽ, മിൽമ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3/4 ലിറ്ററോളം ഉണ്ട്. ഈ ഒരു പാലിന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർക്കുന്നത് ലൈറ്റായിട്ട് ഒരു മഞ്ഞ കളറാണ്. നമ്മൾ കസ്റ്റർഡ് പൗഡർ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് അത് പാക്കറ്റായിട്ട് വാങ്ങിയിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ കിട്ടുക. അപ്പോൾ ആ ഒരു കളറിന് വേണ്ടിയിട്ട് ഇവിടെ കുങ്കുമപ്പൂവാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഈ ഒരു ഇതിൽ കണ്ടില്ലേ, ഒരു 6-7 സ്ട്രിപ്സ് ചെറിയ ചെറിയ നാര് പോലെ ഉണ്ടാവും. ഇപ്പോൾ കടകളിലൊക്കെ അത് വാങ്ങാൻ കിട്ടും. അതുണ്ടെങ്കിൽ അത് ചേർക്കുക, ഒന്നുകൂടി ഹെൽത്തിയാണ്. അല്ലെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വാനില എസൻസ് 1 ടേബിൾ സ്പൂണും ആവശ്യമുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവറിനും ആയി. പിന്നെ ഞാനിവിടെ കസ്റ്റർഡ് പൗഡറിന് പകരം കൂവപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സ്പൂണിൻ്റെ അളവിന് 3 സ്പൂണാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂവപ്പൊടി ഒന്നുകൂടി നല്ലതാണ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിലുള്ള ഫ്രൂട്ട്സ്, പഴം, നേന്ത്രപ്പഴമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് പച്ച മുന്തിരിങ്ങ, ആപ്പിള്, ചെറീസ്, ഉണക്കമുന്തിരി, കുറച്ച് മാതളങ്ങ. ആപ്പിള് ചേർക്കാനാവുമ്പോൾ അത് അരിഞ്ഞ് വെക്കാമെന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ബ്രൗൺ കളർ ആവുമെന്ന് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പഴങ്ങളായാലും കുഴപ്പമില്ല. മാമ്പഴമൊക്കെ ഏത് പഴമാണെങ്കിലും നന്നായി പഴുത്തിരിക്കണം, നല്ല മധുരമുള്ളതായിരിക്കണം. പുളിയുള്ളത് ചേർക്കാൻ പാടില്ല. അത്രയേ ഉള്ളൂ. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ കസ്റ്റർഡ് പൗഡർ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ ഫ്രൂട്ട് സാലഡ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അത് ലൈറ്റായിട്ടുള്ളൊരു മഞ്ഞ കളറും നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ കൂവപ്പൊടി നമുക്ക് വീട്ടിൽ ഉണ്ടാവും. ഈ ഒരു സമയത്ത് ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ കൂവൻ്റെ സീസൺ. അപ്പോൾ പൊടിയായിട്ട് നമുക്ക് 1 വർഷം വരെ ഇത് വീടുകളിൽ നമ്മൾ മലയാളി എല്ലാവരുടെ വീട്ടിലും അധികം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെ നല്ലതുമാണ്, ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ആ ഒരു കൂവപ്പൊടി ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നത്. ആയുർവേദത്തിലും കൂവപ്പൊടി പാലും പഞ്ചസാരയും ചേർത്ത് വേവിച്ച് അല്ലെങ്കിൽ തിളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണ് ഈ ചൂടുകാലത്ത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ കൂവപ്പൊടി തന്നെയാണ് നമ്മൾ ഫ്രൂട്ട് സാലഡായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ കട്ട കൂടാതെ കുറച്ച് പാലൊഴിച്ച് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം അരിപ്പയിലൂടെ. ഇതിന് മുമ്പും ഞാൻ കൂവപ്പൊടി ഉപയോഗിച്ചിട്ട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് ചാനലിൻ്റെ ഹോം പേജിൽ പോയിട്ട് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം ലിങ്ക്, ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാലിൽ ചേർക്കുമ്പോഴും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം പാലിൽ ചേർക്കാൻ. കാരണം ആ പൊടി താഴെ അടിഞ്ഞ് നിൽക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം ആദ്യം നമുക്ക്. ഇനി ഇതിലേക്ക് കലക്കി വെച്ച കൂവപ്പൊടി നമ്മൾ ആ ഒരു പാല് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈവിടാതെ ഇളക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. കളറിന് വേണ്ടിയിട്ട് ഇവിടെ കുങ്കുമപ്പൂ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ആണെങ്കിൽ 1 നുള്ള് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ചീപ്പ് ആൻഡ് ബെസ്റ്റാണ് മഞ്ഞൾപ്പൊടി, അതും നല്ലതാണ് പാലിൽ ചേർത്ത് കഴിക്കുമ്പോൾ. ആ ഒരു നമ്മൾ കസ്റ്റർഡ് പൗഡറൊക്കെ ചേർക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ലൈറ്റ് മഞ്ഞ കളറ് ഇതിന് വരും. പാല് ഫുൾ ഫാറ്റ് മിൽക്കോ, ഇതിപ്പോൾ ഞാൻ സാധാരണ പാലാണ് എടുത്തിരിക്കുന്നത്, ഏത് പാലാണെങ്കിലും കുഴപ്പമില്ല. നന്നായി ചൂടായി വരുന്നുണ്ട് പാല്. ഇതിലേക്ക് എസൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. വാനില എസൻസാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ കസ്റ്റർഡ് പൗഡറിലും അങ്ങനെ തന്നെയാണ്, വാനിലേൻ്റെ ഒരു ഫ്ലേവറാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു സ്പൂണിൻ്റെ അളവിന് ഏകദേശം മെഷർമെൻറ്റ് സ്പൂണിൻ്റെ 1 ടേബിൾ സ്പൂൺ അളവാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/3 കപ്പ്, മെഷർമെൻറ്റ് കപ്പിന് 1/3 കപ്പ്, 1/4 കപ്പിന് കുറച്ച് കുറവാണത്. അപ്പോൾ അത് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് മധുരത്തിനും അതേപോലെ നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറിനും വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോൾ നല്ല ഒരു പാലിൻ്റെ ആ ഒരു ക്രീമി ടെക്സ്ചറും ടേസ്റ്റും ഫ്രൂട്ട് സാലഡിന് ഉണ്ടാവും. തണുപ്പിക്കുമ്പോൾ ഒന്നുകൂടി അത് കുറുകി വരികയും ചെയ്യും. നന്നായി തിളയ്ക്കുന്നുണ്ട്. നന്നായിട്ട് ഈ ഒരു കൂവപ്പൊടി ചേർത്ത ഈ ഒരു പാല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരു 5-6 മിനിറ്റ് ഈ ഒരു രീതിയിൽ മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ തിളച്ചിങ്ങനെ വരണം. അപ്പോൾ നന്നായിട്ടത് വേവിച്ചെടുക്കുക. മധുരം നോക്കി പാകമാണ്. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർക്കുമ്പോൾ കറക്റ്റ് ആവും. അപ്പോൾ ഇത്രയും മതിയാവും. ഫ്ലെയിം ഓഫാക്കുകയാണ് ഞാൻ. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. വൺ തേർഡ് കപ്പിന് കുറച്ച് കുറവാണ് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിരിക്കുന്നത്. നല്ല ചൂടുണ്ട്. ഒരു 5-6 മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ അതൊന്ന് ചൂടാറിയതിന് ശേഷം ഗ്ലാസ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൽ വെച്ചിട്ടും നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇതാക്കുക. അല്ലെങ്കിൽ മുകളിൽ ഇങ്ങനെ പാട കെട്ടും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനാണ് ലൈറ്റായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുക. അപ്പോൾ ഒന്നുകൂടി അത് കുറുകി വരും. 1-1.5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിത് പുറത്തെടുത്തിട്ട് പഴങ്ങൾ ചേർക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം പഴങ്ങൾ ചേർത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വയ്ക്കുന്നില്ല. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം പഴങ്ങൾ ഇതിൽ ചേർത്ത് കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയും ചെയ്യാം. ഒരുപാട് തണുത്ത ഭക്ഷണം ശരിക്കും ഡൈജഷൻ പ്രോബ്ലം വരും. അപ്പോൾ ശരിക്കും വേനൽക്കാലത്ത് നല്ല തണുപ്പുള്ള ഐസ് വാട്ടറൊക്കെ കുടിക്കുന്നത് അല്ലെങ്കിൽ ജ്യൂസൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്, നല്ല സുഖമുള്ളൊരു പരിപാടിയാണ്. പക്ഷെ അത് ഡൈജഷൻ പ്രോബ്ലംസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പ്രിഫർ ചെയ്യുന്നില്ല. അപ്പോൾ തണുപ്പിക്കുന്നില്ല. ജസ്റ്റ് ചൂടാറിയതിന് ശേഷം പഴങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആപ്പിള്, പഴം, നേന്ത്രപ്പഴമാണ്, പച്ചമുന്തിരിങ്ങ, കുറച്ച് മാതളങ്ങ, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് ഇവിടെ ഉണക്കമുന്തിരി കുറച്ച് ചേർത്ത് കൊടുക്കാം. ചെറീസും ഉണ്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കും. അപ്പോൾ കളർഫുള്ളായിട്ട് എല്ലാ കളറും ആയി ഏകദേശം. നിങ്ങളുടെ കയ്യിൽ മാമ്പഴമൊക്കെ ഉണ്ടെങ്കിൽ, ഇനി മാമ്പഴത്തിൻ്റെ സീസണാണ് വരുന്നത്, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഏത് പഴങ്ങൾ ചേർക്കുകയാണെങ്കിലും നല്ല മധുരമുള്ള പഴങ്ങളായിട്ട് ചേർക്കുക. മാമ്പഴം തന്നെ ഇത്തിരി പുളി ഉള്ളത് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് യോജിപ്പിക്കുക. നല്ല ടേസ്റ്റ്, നല്ലൊരു മണമാണ് ഉണ്ടാക്കി. നമ്മൾ വാനിലയൊക്കെ ചേർത്ത കാരണം ലൈറ്റായിട്ടുള്ളൊരു മഞ്ഞ കളറും ഉണ്ട്. കുങ്കുമപ്പൂവ് ഇല്ലയെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അത് ജസ്റ്റ് മഞ്ഞൾപ്പൊടി ഒരു നുള്ളു ചേർത്താലും മതി. ചീപ്പ് ആൻഡ് ബെസ്റ്റാണത്. ഈ ഒരു രീതിയിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സാലഡ് തയ്യാറായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത ഒരു റെസിപ്പി ആയിട്ട് കാണാം. താങ്ക് യു.